Good morning. Welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ വളരെ ആർക്കെങ്കിലും അത് റിലേറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആയിരിക്കും. സ്നോറിങ് ആണ് വീഡിയോ ടൈറ്റിൽ. സ്നോറിങ് നമ്മൾ മലയാളത്തിൽ കൂർക്കം വലി, ഒരു സൗണ്ട്, ഉറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചെറിയ സൗണ്ട്. അതൊരു കൂടെ കിടന്നുറങ്ങുന്നവർക്കൊക്കെ ചിലപ്പം അതൊരു ഡിസ്റ്റർബൻസ് ആയിരിക്കും. ഇത് സംഭവിക്കുന്നത് നമ്മൾ ഈ എയർ ഫ്ലോയിൽ ബ്ലോക്കേജ് വരുമ്പോഴാണ് അത് സംഭവിക്കുന്നത്. കോസിങ് ടിഷ്യൂസ് ഇൻ ദ ത്രോട്ട് അത് വൈബ്രേറ്റ് ചെയ്യും. എയർ ഫ്ലോ നല്ല രീതിയിൽ പോകാതിരിക്കും. നമ്മളുടെ മൂക്കിൽ കൂടെ ഉള്ള എയർ അതിന് എന്തെങ്കിലും തടസ്സങ്ങൾ വരുമ്പോൾ നമ്മൾ ത്രോട്ടിലുള്ള ടിഷ്യൂസ് അത് വൈബ്രേറ്റ് ചെയ്യും. അങ്ങനെയാണ് ആ സൗണ്ട് ഉണ്ടാകുന്നത്. ഇത് പല രീതിയിലുണ്ട്. ചിലർ വളരെ മൈൽഡായിട്ടുള്ള ഇതായിരിക്കും, ചിലരുടെ സൗണ്ട് വളരെ ലൗഡായിരിക്കും. അത് മറ്റുള്ളവർക്ക് ഉറക്കത്തിനെ അത് ബാധിക്കും. അപ്പം ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ, എന്തുകൊണ്ടാണ് ഈ സ്നോറിങ് ചെയ്യുന്നത്, കൂർക്കം വലിക്കുന്നതിനുള്ള പ്രധാന കാരണങ്ങൾ പറയുന്നത് നെയ്സൽ മൂക്കിലെ കഞ്ചഷൻ ഡ്യൂ ടു ചിലർക്ക് ഈ അലർജീസൊക്കെ അല്ലെങ്കിൽ കോൾഡ് വരുമ്പോഴും ഈ ഹേ ഫീവർ, ഇപ്പം ഇതൊക്കെ വരുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് നോസ്ട്രൽസൊക്കെ അടച്ചിരിക്കും. അപ്പം എയർ ഫ്ലോ നല്ലതുപോലെ ഇത്, അപ്പം ഈ ബ്രീത്തൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു തടസ്സം വരികയും ത്രോട്ടിൽ അതിൻ്റെ ടിഷ്യൂസ് ചെറുതായിട്ട് വൈബ്രേഷൻ മൂലമാണല്ലോ സൗണ്ട് ഉണ്ടാകുന്നത്. അതാണ് അതിൻ്റെ ഇത് വൈബ്രേഷൻ എന്ന് ഞാൻ പറയുന്നത്. ത്രോട്ടിലെ ടിഷ്യൂസ് വൈബ്രേറ്റ് ചെയ്യുന്നു. അതിൻ്റെ വൈബ്രേഷൻ്റെ വേഗത കൂടുന്നതനുസരിച്ച് സൗണ്ടിൻ്റെ വേരിയേഷനും വ്യത്യാസം വരും. അത് ഒരു കാരണം. ഈ അലർജീസും മറ്റേ കോൾഡൊക്കെ വരുമ്പോഴത്തേക്ക് അന്ന് കിടന്നുറങ്ങുമ്പോൾ ചിലപ്പം കൂർക്കം വലിക്കാം. അല്ലെങ്കിൽ ഇത് എയർ ഫ്ലോ നല്ല രീതിയിൽ പോകാതിരിക്കുമ്പം നമുക്ക് അത് സൗണ്ടായിട്ട് പുറത്ത് വരികയും. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഒബീസിറ്റി. അമിത വണ്ണങ്ങൾ ഉള്ളവർ കൂർക്കം വലി കൂടുതലുള്ളവരായിരിക്കും. അവർക്ക് എക്സസ് ടിഷ്യൂസ് കാണും ഈ ത്രോട്ടിലൊക്കെ. അപ്പോൾ ഈ എക്സസ് ടിഷ്യൂ അറൗണ്ട് ത്രോട്ടിൽ കാണും. അത് ഇതിനുള്ള വൈബ്രേഷൻ കൂടാനും ഈ സ്നോറിങ് ചെയ്യാനുള്ള പോസിബിലിറ്റീസ് അല്ലെങ്കിൽ സാധ്യതകൾ കൂടുതലാണ്. മൂന്നാമത്തെ കാരണമെന്ന് പറയുന്ന ആൽക്കഹോളും മറ്റ് സെഡേറ്റീവ് എന്തെങ്കിലും ഉറങ്ങുന്നതിന് മുമ്പേ ഈ മദ്യപാനവും മറ്റ് വേദന സംഹാരികൾ ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ കഴിച്ചുകൊണ്ട് കിടക്കുമ്പം അതിനുള്ള സ്നോറിങ്ങിനുള്ള പോസിബിലിറ്റീസ് കൂടുതലാണ്. ഒരു ചെറിയ ടിപ്പുകളാണ് തരുന്ന. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഭാവിയിൽ ഈ പ്രിക്കോഷൻസൊക്കെ എടുത്താൽ സ്നോറിങ് ഉള്ളവരാണെങ്കിൽ അത് നമുക്ക് കുറയ്ക്കാനോ അല്ലെങ്കിൽ അത് ഇല്ലാതാക്കാനോ സാധിക്കും. സ്ലീപ്പിൻ്റെ പൊസിഷനും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ മെഡിക്കൽ എക്സ്പെർട്ടുകളൊക്കെ പറയുന്നത് നമ്മൾ കിടക്കുന്നത് ഒരു സൈഡ് ചരിഞ്ഞ് കിടക്കണമെന്നാണ് പറയുന്നത്. സ്ലീപ്പ് പൊസിഷൻ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എസ്പെഷ്യലി ലൈയിങ് ഓൺ ദ ബാക്ക് ചെയ്യുമ്പോൾ അത് സ്നോറിങ്ങിന് ഉള്ള ഒരു കോമൺ കാസാണത്. അനാറ്റമി പറയുന്നു. ചിലർക്കൊക്കെ ഈ തൊണ്ടയിലൊക്കെ ടോൺസിലൈറ്റിസ് എന്ന് പറയും, ചെറിയ മുഴകൾ പോലെയൊക്കെ ജന്മനാക ചിലർക്ക് കാണും. അത് ഈ എയർ ഫ്ലോയ്ക്കൊക്കെ തടസ്സം വരികയും അത് ത്രോട്ട് ടിഷ്യൂസ് വൈബ്രേറ്റ് ചെയ്യാനും ഇതുപോലെയുള്ള സൗണ്ട് സ്നോറിങ് വരാനുള്ള കാരണങ്ങളാണ്.
സ്ലീപ്പ് ഡിപ്രിവേഷൻ എന്ന് പറയും. സ്ലീപ്പ് ഡിപ്രിവേഷൻ എന്ന് പറഞ്ഞാൽ ചിലർക്ക് ലെസ് സ്ലീപ്പിംഗ് ആയിരിക്കും. ലെസ് സ്ലീപ്പിങ്, ആവശ്യത്തിനുള്ള ഉറക്കം ഉറങ്ങാത്തവർക്ക് വളരെ ടയേർഡായിട്ടൊക്കെ പോയി കിടക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ചിലർക്കൊക്കെ റിലേറ്റ് ചെയ്യുന്നതായിരിക്കും, അനുഭവമുള്ളതായിരിക്കും. വളരെ ടയേർഡായിട്ട് പോയി കിടന്നാൽ പെട്ടെന്ന് ഉറങ്ങുകയും ചെയ്യും, ഭയങ്കര കൂർക്കം വലിക്കുകയും ചെയ്യും. പറയുന്ന ചില റെമഡീസ് പറയുന്നുണ്ട്. അത് ലൈഫ് സ്റ്റൈല് ചേഞ്ചസ് വരുത്തണം, ജീവിത രീതിയിലൊക്കെ ചില മാറ്റങ്ങൾ വരുത്തണം. ലൂസ് വെയിറ്റ്, നിങ്ങൾ ഇഫ് ഓവർ വെയിറ്റ് ആണെങ്കിൽ അതിൻ്റെ കറസ്പോണ്ടിങ് ആനുപാതികമായിട്ടുള്ള വെയിറ്റിൽ കൊണ്ടുവരണം ബോഡി. അതുപോലെ തന്നെ ഉറക്കം, നേരത്തെ പറഞ്ഞതുപോലെ ഉറക്കം, അത് കിടക്കുന്ന പൊസിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇതിൻ്റെ റെമഡീസിൽ വരുന്നതാണ് ഇതിൻ്റെ പരിഹാരങ്ങൾ. ആൽക്കഹോളും മറ്റുള്ള സെഡേറ്റീവ്സൊക്കെ ബിഫോർ ബെഡിൽ കിടക്കാൻ പോണതിന് മുമ്പ് ഇതൊക്കെ ഉപയോഗിക്കരുത്. ഒരു ടൈം ടേബിൾ ഉണ്ടാക്കണം. ഒരു ഉറങ്ങുന്നതിനൊക്കെ ഒരു നിശ്ചിത സമയം, ഒരു റെഗുലർ ഇൻ്റർവെൽ വരണം. ഇപ്പോൾ ഈ ഒരു എന്നും ഒരു കൃത്യസമയത്ത് പോയി കിടക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഉറക്കം അതിൻ്റെ ചിട്ടയായ രീതിയിൽ ലഭിക്കും. അതും ഒരു റെമഡിയാണ്. അടുത്ത റെമഡി എന്ന് പറയുന്ന സ്റ്റേ ഹൈഡ്രേറ്റഡ്. നമ്മൾ തൊണ്ടയിലൊന്നും ഡ്രൈനെസ് വരരുത്. ഒരു വേഴ്സൺ സ്നോറിങ്, അത് വന്നാൽ ഈ സ്നോറിങ് വളരെ വേഴ്സനാവും. അത് കൂടുതൽ സ്നോറിങ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഹൈഡ്രേറ്റഡ് ചെയ്യണം. ആവശ്യത്തിൽ ഉള്ള വെള്ളം കുടിക്കണം, നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള വെള്ളം. ഹോം റെമഡീസ് പറയുന്ന CPAP, കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ. അപ്പോൾ നമ്മൾ ഇപ്പം കിടക്കുന്ന റൂമുകളായിരുന്നാലും എന്തായിരുന്നാലും നല്ല വെന്റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലമായിരിക്കണം. അത് നമുക്ക് ചെയ്യാവുന്ന നമ്മുടെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളാണ്. ഓറൽ അപ്ലയൻസ് എന്ന് പറഞ്ഞാൽ ഡെൻറ്റിസ്റ്റുകൾ ചില ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ഡിവൈസ് അത് ഫിറ്റ് ചെയ്യും. ഒരു ചെറിയ ഇത് അവർ ചെയ്യാവുന്നതാണ്. അവരത് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള എയർ ഫ്ലോ ഓപ്പണായിട്ട് അത് കുറച്ച് കറക്റ്റ് ചെയ്ത്, അത് ഡെന്റിസ്റ്റിൻ്റെ ജോബാണ്. അപ്പോൾ അവിടെ കൊണ്ടുചെന്നാൽ അവരത് ചെയ്യുകയും അത് നമ്മളെ എയർ ഫ്ലോ അല്ലെങ്കിൽ ആ വഴി, എയർ പോണ വഴി കുറച്ചുകൂടെ വൈഡറാക്കുകയും അത് ഈസിയാക്കുകയും ഈ സ്നോറിങ്ങിൽ നിന്ന് നമുക്ക് കുറവ് കിട്ടുകയും സ്നോറിങ് ഇല്ലാതാവുകയും ചെയ്യും. പിന്നെ വളരെ സിവിയർ ആവുന്ന ആളുകളൊക്കെയാണ് സർജറി റെക്കമെൻഡ് ചെയ്യുന്നത്. സർജറി എന്ന് പറഞ്ഞാൽ സിവിയറായിട്ട് അത് ചെറിയ ഇതിലൊക്കെ ചെറിയൊരു കറക്ഷൻ ആവും. എയർ ഫ്ലോയിലൊക്കെ ഇൻസൈഡിലൊക്കെ ചെറിയ ബെൻഡിങ് പോലെയൊക്കെ കാണാം. അപ്പോൾ അത് പൊസിഷനെ കറക്റ്റ് ചെയ്യുന്നതിന് അത്ര മേജർ ഓപ്പറേഷൻ അല്ല, അങ്ങനെയുള്ളൊരു ഓപ്പറേഷനുണ്ട്. അത് ഡോക്ടേഴ്സുമായിട്ട് കൺസൾട്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ പറയുന്നത് ഈ ഇങ്ങനെയൊക്കെ സ്നോറിങ് ഉള്ളപ്പോൾ നമ്മൾ എപ്പോഴാണ് ഡോക്ടറെ കാണേണ്ടതെന്നുള്ളതും പറയുന്നുണ്ട്. ഭയങ്കര ലൗഡ് സ്നോറിങ്ങും വിത്ത് ചോക്കിങ്ങും ഗ്യാസ്പിങ്ങും, എന്തെങ്കിലും ശ്വാസം മുട്ടും അങ്ങനെയൊക്കെയുള്ള ഉറങ്ങുന്ന സമയത്ത് അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിൽ വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഡോക്ടറെ പോയി കാണണം. എക്സസീവ് ഡേ ടൈം, ചിലർക്ക് ഈ പകൽ കിടന്നുറങ്ങുന്ന ശീലം കാണും. എക്സസീവ് സ്ലീപ്നെസ്, ഡിഫിക്കൽട്ടി കോൺസെൻട്രേറ്റിംഗ്, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളുള്ളവരുണ്ട്. ആ അവസ്ഥയിലുള്ളവരും ഡോക്ടറെ മെഡിക്കൽ അഡ്വൈസ് തേടുന്നത് നല്ലതാണ്. പിന്നെ പാർട്ട്നേഴ്സ്, കൂടെ കിടന്ന് ഉറങ്ങുന്നവർ ചിലപ്പോൾ ഉറങ്ങാൻ ഒക്കത്തില്ല. അപ്പം അവരുടെ റിപ്പോർട്ട് ചെയ്താലും ഇങ്ങനെയൊക്കെ ഉള്ള പാർട്ട്ണർ റിപ്പോർട്ട് ഫ്രീക്വൻറ്റ് ബ്രീത്തിങ് ഇൻറ്ററപ്ഷൻസ്, ഇങ്ങനെ ഒരു ബ്രീത്തിങ് അതൊരു വലിയ പ്രശ്നമാണ്. ബ്രീത്തിങ് ഇൻറ്ററപ്ഷൻസ് വന്നാൽ അത് സീരിയസ് ഇതാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഇത് വരുമ്പോഴത്തേക്ക് ഡോക്ടേഴ്സിനെ അഡ്വൈസ് ചെയ്യാം. ഇത് എന്തായിരുന്നാലും ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആയിരുന്നാലും ഹോം റെമഡീസ് ആയിരുന്നാലും മെഡിക്കൽ ഹെൽപ്പ് ആയിരുന്നാലും ഈ പ്രശ്നം സോൾവ് ചെയ്യണം. ടാക്ലിംഗ് സ്നോറിങ് ക്യാൻ ലീഡ് ടു. അപ്പോൾ ഇത് എങ്ങനെയെങ്കിലും ഫിക്സ് ചെയ്യണം, എങ്കിലേ നമുക്ക് ബെറ്റർ സ്ലീപ്പും ഹെൽത്തിയർ ലൈഫും നമുക്ക്
കിട്ടത്തുള്ളൂ. നിങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവർക്കും, ദോസ് അറൗണ്ട് യു. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപരമായ ഒരു വീഡിയോ ആണെന്ന് ഞാൻ തീർച്ചയായും വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ നിങ്ങളുടെ അടുത്ത ഫ്രണ്ട്സുകൾക്കും ഫാമിലി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഉള്ള സെയിം കണ്ടൻറ്റ്, യൂസ്ഫുൾ വീഡിയോസ് ആയി ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരെ ഇത് വാച്ച് ചെയ്ത നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ബൈ നൗ.